നിങ്ങൾക്ക് വിട്ടുമാറാത്ത ചുമയുള്ള ആളാണോ എങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ഒരു 3 ദിവസം 2 നേരം വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കിയാൽ നിങ്ങളെ ചുമ പമ്പ കിടക്കും. ഓക്കെ, അപ്പോൾ കുറച്ച് ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി, ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ മാത്രമാണ് ഈ ഒരു റെമഡി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഇതൊന്ന് മിക്സിയിൽ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഇപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തത് ഒന്ന് അരിച്ചുകൂടി എടുക്കുക. അരിച്ച് എടുക്കാതെ കഴിക്കാൻ പറ്റുന്നവർ അങ്ങനെ കഴിക്കുക കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി എടുക്കുക, നല്ല നാടൻ മഞ്ഞൾപ്പൊടി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ തേനൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നിങ്ങൾ രാവിലെയും രാത്രിയും കഴിച്ച് നോക്കുക. ഒരു 3 ദിവസം തുടർച്ചയായിട്ട് കഴിച്ചാൽ നിങ്ങൾക്ക് വിട്ടുമാറാത്ത ചുമ നന്നായിട്ട് കുറഞ്ഞ് കിട്ടും, നല്ല ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ഇത് അരച്ചെടുക്കുമ്പോൾ നെഞ്ചരിച്ചിലില്ലാത്ത ആളുകൾക്ക് കുറച്ച് ഒരു 4-5 മണി കുരുമുളക് കൂടി ചേർത്താൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. നെഞ്ചരിച്ചിലുള്ളവർ ഈ കുരുമുളക് ചേർക്കാതെ ഇങ്ങനെ തന്നെ കഴിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്